ഓക്കെ, പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പുതിയ ക്ലാസ്സൊന്നുമല്ല, നേരത്തെ ബാക്കി ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്നു, എന്നിട്ട് വീണ്ടും ക്ലാസ് എടുക്കുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് പുതിയ ക്ലാസ്സൊന്നുമല്ല, നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചത്തിൻ്റെ ബാക്കി ക്ലാസ്. ഈ ആഴ്ച കിട്ടുമ്പോൾ ഒരു പുതിയ ക്ലാസ്, എന്നാലും പുതിയ ക്ലാസ്. ഓക്കെ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ബോർഡിലുണ്ട്. ഫൈൻഡ് ഡിറ്റർമിനൻ്റ് എക്സ് പ്ലസ് വൈ, വൈ പ്ലസ് സെഡ്, സെഡ് പ്ലസ് എക്സ്, സെഡ് എക്സ് വൈ, വൺ വൺ വൺ. ഓക്കെ, ഇതിൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ? വിതൗട്ട് എക്സ്പാൻഡിങ് വി ഹാവ് സിക്സ് പ്രോപ്പർട്ടീസ് ഫോർ ഫൈൻഡിങ് ദ വാല്യൂ ഓഫ് ഡിറ്റർമിനൻസ്. ബൈ യൂസിങ് എനി വൺ ഓഫ് ദീസ് സിക്സ് പ്രോപ്പർട്ടി വി ക്യാൻ കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് ദിസ് ഡിറ്റർമിനൻ്റ്. ഓക്കെ, അപ്പോൾ ഈ ഡിറ്റർമിനൻ്റിന് ഡെൽറ്റ എന്ന് ഞാൻ പേര് കൊടുക്കാം, ഡെൽറ്റ. അപ്പോൾ ഇത്രയും എനിക്ക് വീണ്ടും എഴുതേണ്ട, അതുകൊണ്ട് ഡെൽറ്റ എന്ന് പേര് കൊടുത്തു. ഡിറ്റർമിനൻ്റിൻ്റെ വേറൊരു പേരാണ് ഡെൽറ്റ എന്ന് പറയുന്നത്, നമ്മൾ നൊട്ടേഷൻ. യെസ്, ഡെൽറ്റ ഈസ് ഈക്വൽ ടു ഡിറ്റർമിനൻ്റ്. സി, നമ്മൾ ലാസ്റ്റ് പ്രോപ്പർട്ടി പഠിച്ചു, ഒരു ഡിറ്റർമിനൻ്റിൽ ഏതെങ്കിലും ഒരു റോയിലുള്ള എലമെൻറ്റിലേക്ക് മറ്റ് വേറെ ഏതെങ്കിലും റോയിലെ എലമെൻസിൻ്റെ ഇക്വ മൾട്ടിപ്പിൾ ആഡ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ, ഈ സെഡ് എക്സ് വൈ, ഈ സെക്കൻഡ് റോയിലുള്ള എലമെൻസിനെ ഞാൻ വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, വൺ മൾട്ടിപ്ലൈ ചെയ്യാം, എന്നിട്ട് ഇവിടുത്തേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതാവും, വൺ ഇൻറ്റു സെഡ് സെഡ് തന്നെ, എക്സ് തന്നെ, വൈ തന്നെ, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? ഇപ്പോൾ എന്താണ് പറഞ്ഞത്? പിന്നെ ഈ ആർ വണ്ണിനെ മാറ്റുന്നു, എന്നിട്ടോ ആർ വണ്ണിലേക്ക് ഈ ആർ ടു ആഡ് ചെയ്യുന്നു. ആർ ടുവിനെ വണ്ണിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ആഡ് ചെയ്യുന്നു. വണ്ണിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ഇങ്ങനെ, ശരിക്കും ഇങ്ങനെ പറയണ്ടേ, വൺ ഇൻറ്റു ആർ ടു. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എന്താവും? എക്സ് പ്ലസ് വൈ, അതിൻ്റെ കൂടെ വൺ ഇൻറ്റു സെഡാവും. ഓക്കെ, ഇതോ വൈ പ്ലസ് സെഡ്, അതിൻ്റെ കൂടെ വൺ ഇൻറ്റു എക്സ് ആവും. ഓക്കെ, ഇത് സെഡ് പ്ലസ് എക്സ്, അതിൻ്റെ കൂടെ വൺ ഇൻറ്റു വൈ ആവും. ബാക്കിയെല്ലാം അങ്ങനെ തന്നെ എഴുതാം. നമ്മുടെ പ്രോപ്പർട്ടി സിക്സ്ത് പ്രോപ്പർട്ടി. ഓക്കെ, സി ഈക്വൽ ടു, ഇവിടെ നോക്കി, എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ്, എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ്, എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ്. സോ ഫസ്റ്റ് റോയിലുള്ള എല്ലാ എലമെൻസും സെയിമാണ്. സോ ബൈ ദ ഫിഫ്ത്ത് പ്രോപ്പർട്ടി, ഫിഫ്ത്ത് ആണെന്ന് തോന്നുന്നു, ഫിഫ്ത്തോ ഫോർ ഏതോ, നമ്മൾ അതിനകത്ത് നിന്ന് ആ എലമെൻറ്റിനെ പുറത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക? എക്സ് പ്ലസ് വൈ പ്ലസ് സെഡിനെ ഔട്ട്സൈഡ് എടുത്തു, ഇതിനകത്ത് എല്ലാം എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ് പുറത്തേക്ക് എടുക്കും, കാരണം എല്ലാം സെയിം ആണല്ലോ. അപ്പോൾ ഇവിടെ വൺ വൺ വൺ, പിന്നെ സെഡ് എക്സ് വൈ, വൺ വൺ വൺ. ഓക്കെ, അങ്ങനെ ദാറ്റ് ഈസ് എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ് ഇൻറ്റു, അങ്ങനെ ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, വൺ വൺ വൺ, സെഡ് എക്സ് വൈ, വൺ വൺ വൺ. ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാതെ തന്നെ ഇതിൻ്റെ വാല്യൂ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എങ്ങനെ? മാജിക്കലി അല്ലേ, മാജിക്കലി ഇതിൻ്റെ വാല്യൂ സീറോ. എന്ത് മാജിക്കായി ഇപ്പോൾ നടന്നത്? ഇവിടെ മാജിക്ക് നടന്നിട്ടില്ല. എന്താ ഇവിടെ നമ്മൾ പഠിച്ചു? ഇനിയാണ് ഡിറ്റർമിനൻ്റ്, ഇഫ് എനി ടു റോസ് ഓർ കോളംസ് ആർ ഐഡൻറ്റിക്കൽ ദാൻ ദ വാല്യൂ വിൽ ബി സെയിം. ലാസ്റ്റ് പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ട്, ലാസ്റ്റ് മുമ്പത്തെ ക്ലാസ്സിലെ പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ട്. വൺ വൺ വൺ, വൺ വൺ വൺ, ഇത് രണ്ടും സെയിം അല്ലേ. അപ്പോൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, ഇറ്റ്സ് വാല്യൂ ഡെഫിനറ്റ്ലി ബി സീറോ. സോ ഇത് സീറോ ആയി. സോ ഫൈനലി ഇറ്റ്സ് ആൻസർ ഈസ് ഈക്വൽ ടു സീറോ. സീറോ ഇൻ ദിസ് വൺ ഈസ് സീറോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള പ്രോബ്ലം ഉണ്ടാവും. ഈ ടൈപ്പുള്ള പ്രോബ്ലത്തിന് വേണ്ടിയാണ് നമ്മൾ നേരത്തെ ആ പ്രോപ്പർട്ടീസ് പഠിച്ചു വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോബ്ലം ശരിക്കും പഠിക്കുക, നമുക്ക് വേറൊരു പ്രോബ്ലം നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫൈൻഡ് ഡിറ്റർമിനൻ്റ് വൺ പ്ലസ് എ വാട്ട് വൺ, വൺ വൺ പ്ലസ് ബി വൺ, വൺ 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 പ്ലസ് സി. അപ്പോൾ ഇതിൻ്റെ വാല്യൂ നമുക്ക് എന്താണെന്ന് നോക്കാം. നേരത്തെ പോലെ തന്നെ ഡെൽറ്റ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഡെൽറ്റ ഈസ് ഈക്വൽ ടു, ഒരു ക്വസ്റ്റ്യൻ നമുക്ക്
പ്രശ്നം അങ്ങനെയല്ല ചോദിക്കുക, പ്രൂവ് ദാറ്റ് എന്നാണ്. Prove that this is equal to a b c into 1 plus 1 by a plus 1 by b plus 1 by c. ഇങ്ങനെയാണ് ഉണ്ടാവുക. നോക്കാം, എ ബി സി ഇൻറ്റു 1 പ്ലസ് 1 ബൈ എ പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ബൈ സി, ഇങ്ങനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ ഡെൽറ്റ എടുക്കാം. അപ്പോൾ ഇതുപോലെ എ ബി സി എന്ന് വരണം. ഇപ്പോൾ ഞാനിവിടെ ഈ ഫസ്റ്റ് റോ നമുക്ക് ഫസ്റ്റ് റോ ഞാൻ എ ഔട്ട് സൈഡ് എടുക്കുന്നത്. എ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ ഇവിടെ 1 ഉള്ളത്, അപ്പോൾ അതെന്താവും 1 ബൈ എ പ്ലസ് 1. ഇത് മനസ്സിലായോ? എ ഇൻറ്റു 1 ബൈ എന്താ എ കട്ടായി 1. ഓക്കെ, പിന്നെ എ ഇൻറ്റു 1 എന്താ എ. ഓക്കെ റൈറ്റ്. അപ്പോൾ ഈ 1-ൻ്റെ അടിയിൽ എ ഇടുക, ഇവിടെ എ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ ഈ 1-ൻ്റെ അടിയിൽ എ ഇടുക, എൻ്റെ അടിയിലും എ ഇടുക. സോ 1 ബൈ എ പ്ലസ് എ ബൈ എ കട്ടാവും. അതുപോലെ ഇവിടെ എ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ എന്താവും 1 ബൈ എ, ഇവിടെയോ 1 ബൈ എ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എക്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതിനകത്ത് നിന്ന് 4 ഔട്ട് സൈഡ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ 4 ഔട്ട് സൈഡ് എടുത്താൽ അടിയിൽ 4 കൊടുത്താൽ മതി, പ്രശ്നമില്ല. ഈ 4 കട്ടാവും, എക്സ് മാത്രമാവും. അപ്പോൾ നമ്മൾ കോമൺ എടുക്കാനില്ലെങ്കിൽ കോമൺ എടുത്തതുപോലെ ആക്കിയിട്ട് ഡിനോമിനേറ്ററിൽ ആ നമ്പർ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനകത്ത് ഞാൻ ബി ഔട്ട് സൈഡ് എടുക്കുന്നത്. അപ്പോൾ എന്താവും 1 ബൈ ബി പ്ലസ് 1 ബൈ ബി. ഇവിടെ നിന്ന് സി ഔട്ട് സൈഡ് എടുക്കും, 1 ബൈ സി പ്ലസ് 1. ഓക്കെ, അപ്പോൾ എ ഇൻറ്റു ബി ഇൻറ്റു സി അത് കിട്ടി. ഡിറ്റർമിനൻ്റ് 1 ബൈ എ പ്ലസ് 1 1 ബൈ എ 1 ബൈ എ 1 ബൈ ബി 1 ബൈ ബി പ്ലസ് 1 1 ബൈ ബി 1 ബൈ സി 1 ബൈ സി 1 ബൈ സി പ്ലസ് 1. അപ്പോൾ ഓക്കെ അല്ലേ. ഇനി ഇതും കൂടെ വരണം. ഞാനത് ചെയ്യാം, ഈക്വൽ ടു എ ബി സി ഇൻറ്റു ഞാൻ ഫസ്റ്റ് റോ R1 R2 R3. ഈ ഫസ്റ്റ് റോയിലേക്ക് സെക്കൻഡ് റോയിൻ്റെയും തേർഡ് റോ, സെക്കൻഡ് റോയിനെ ഫുൾ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. സെക്കൻഡ് റോയിനെ ഫുൾ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താവും? അത് തന്നെയാവും. തേർഡ് റോയിനെ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ആ അപ്പോൾ ഇക്ക് മൾട്ടിപ്ലൈ അല്ലോ, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം അല്ലേ. ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു റോ തന്നെ പാടുന്നില്ല, ഒന്നിലധികം റോകൾ ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതും ഇതിൻ്റെ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്താവും? 1 ബൈ എ പ്ലസ് 1 എന്നാണ് ഇവിടെയുള്ളത്, പ്ലസ് അതിൻ്റെ കൂടെ ഇതിനെ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അത് 1 ബൈ ബി തന്നെ, ഇതിനെ 1-നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അത് 1 ബൈ സി തന്നെ, അത് ആഡ് ചെയ്തു. അതിൽ ഇപ്പുറത്ത് 1 ബൈ എന്നുള്ളത് ഇത് ആഡ് ചെയ്യണം, പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ഇതും ആഡ് ചെയ്യണം, പ്ലസ് 1 ബൈ സി. അവരിത് 1 ബൈ എ പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ബൈ സി പ്ലസ് 1. അപ്പോൾ ഇതും 1-ൻ്റെ ഇക്ക് മൾട്ടിപ്പിൾ ആക്കിയതിന് ശേഷം ആഡ് ചെയ്തു. നമ്മൾ എന്താ അപ്ലൈ ചെയ്ത്? ഇപ്പം എന്താ അപ്ലൈ ചെയ്തു? നമ്മൾ R1 മാറ്റി. എങ്ങനെ? R1-ൻ്റെ കൂടെ 1 ഇൻറ്റു R2 പ്ലസ് 1 ഇൻറ്റു R3. അപ്പോൾ ലാസ്റ്റ് പ്രോപ്പർട്ടിയാണ് ഇത് പറഞ്ഞത്. ലാസ്റ്റ് പ്രോപ്പർട്ടി പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഭാഗം പറഞ്ഞിട്ടില്ല, ഇങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. യെസ്, ബാക്കി അതുപോലെ എഴുതാം. 1 ബൈ ബി 1 ബൈ ബി പ്ലസ് 1 1 ബൈ ബി 1 ബൈ സി 1 ബൈ സി 1 ബൈ സി പ്ലസ് 1. ദാറ്റ് ഇസ് ഈക്വൽ ടു അപ്പോൾ നോക്ക്, 1 പ്ലസ് 1 ബൈ എ പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ബൈ സി, 1 പ്ലസ് 1 ബൈ എ പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ബൈ സി, ഇതും അങ്ങനെ. സോ ഇതിന് ഔട്ട് സൈഡ് എടുക്കാം. ഇവിടെ എ ബി സി ഓൾറെഡി ഉണ്ട്, പിന്നെ 1 പ്ലസ് 1 ബൈ എ പ്ലസ് 1 ബൈ ബി പ്ലസ് 1 ബൈ സി ഔട്ട് സൈഡ് എടുത്തു. ബാക്കി ആരുണ്ട് ഇവിടെ? എല്ലാം 1 ആവും. 1 1 1 1 ബൈ ബി 1 ബൈ ബി പ്ലസ് 1 1 ബൈ ബി 1 ബൈ സി 1 ബൈ സി 1 ബൈ സി പ്ലസ് 1 കിട്ടി. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു എ ബി സി ഇൻറ്റു
1 plus 1 by a plus 1 by b plus 1 by c any idile 1 1 1 namaku determinant nagathe maximum zero verthichale pattam namaku ingane alla kai varthuke cheyan mundu pattam avu karana zero undu multiply cheyumbam pattam answer zero aayittu povu adond appo adinu vadi pa cheyan pole determinant 1 1 by b 1 by c adu pole vechu then c1 adu pole varthi c2 njan maatan povu c2 ne c2 plus minus 1 into c1 angane akalo endha ore row ilulla ore element lekum matte row ilulla unique multiplier add cheyam endu padichu അപ്പ അത് റോയിലുള്ളത് കോളത്തിന് പകരമാണ് അപ്പോൾ സി ടു എന്ന് പറഞ്ഞ കോളത്തിലേക്ക് എന്ത് ചെയ്യുന്നു സി വൺ എന്ന് പറഞ്ഞ കോളത്തിൻ്റെ യുണീക്ക് മൾട്ടിപ്ലായ മൈനസ് വൺ അല്ലേ മൈനസ് വണ്ണിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുന്നു അപ്പോൾ എന്ത് ചെയ്യും മൈനസ് വൺ അപ്പോൾ സി സി വണ്ണിനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു അപ്പോൾ ഇത് മൈനസ് വൺ ആയി സി വണ്ണിനെ മൈനസ് വണ്ണിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും മൈനസ് വൺ ആയി ഇത് മൈനസ് വൺ ബൈ ബി ആയി ഇത് മൈനസ് വൺ ബൈ ഇത് ഇത് മൈനസ് വൺ ആയി ഇത് മൈനസ് വൺ ബൈ ബി ആയി ഇത് മൈനസ് വൺ ബൈ സി ആയി അതിലേക്ക് ആഡ് ചെയ്യുക അപ്പോൾ എന്താവും വൺ മൈനസ് വൺ പ്ലസ് മൈനസ് വൺ അത് സീറോ ഇത് വൺ ബൈ ബി പ്ലസ് വൺ പ്ലസ് മൈനസ് വൺ ബൈ ബി അപ്പോൾ മൈനസ് വൺ ബൈ ബിയും ഇത് കട്ടായി പിന്നെ വൺ ഉണ്ടാവും ഈ വൺ ബൈ സി പ്ലസ് മൈനസ് വൺ ബൈ സി അത് സീറോ ഇത് നോക്കിയാൽ മതി ഈ സാധനം നോക്കിയാൽ മതി അതേപോലെ സി ത്രീ മാറ്റുന്നു സി ത്രീ പ്ലസ് മൈനസ് വൺ ഇൻറ്റു സി വൺ ഉണ്ടാവും അപ്പോൾ ദിസ് പ്ലസ് മൈനസ് വൺ ഇൻറ്റു ദിസ് സീറോ ഇത് സീറോ ആയി ഇത് വൺ വൺ ബൈ സി പ്ലസ് വൺ മൈനസ് വൺ ബൈ സി അപ്പോൾ വൺ ആയി അല്ല ഞാനിവിടെ വായിക്കാം ഈക്വൽ ടു എ ബി സി ഇൻറ്റു 1 plus 1 by a plus 1 by b plus 1 by c alle into into appo enna parayam expand kiya 1 into angana pova alle sadharana pole into baaki ore edha bracket edha വൺ ഇൻറ്റു അല്ല ഇവിടെ തന്നെ എഴുതാം വൺ ഇൻറ്റു പത്ത് വെച്ചാൽ സീറോ വൺ വൺ സീറോ സീറോ വൺ വൺ സീറോ സീറോ വൺ പിന്നെ മൈനസ് സീറോ ഇൻറ്റു അത് വേണ്ട ആവശ്യമില്ല പ്ലസ് സീറോ അതൊന്നും വേണ്ട അപ്പോൾ ഇത്ര മാത്രം മതി ആരസിക്കൽ ടു എ ബി സി ഇൻറ്റു വൺ പ്ലസ് വൺ ബൈ എ പ്ലസ് വൺ ബൈ ബി പ്ലസ് വൺ ബൈ സി ഇത് വൺ ഇൻറ്റു വൺ ഇൻറ്റു വൺ വൺ മൈനസ് സീറോ ഇൻറ്റു സീറോ സീറോ സോ വൺ അപ്പോൾ എ ബി സി ഇൻറ്റു വൺ പ്ലസ് വൺ ബൈ എ പ്ലസ് വൺ ബൈ ബി പ്ലസ് വൺ ബൈ സി കിട്ടി കുറച്ച് വിഷമമുണ്ടാവും ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടുണ്ടാവും എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല ചെയ്യാൻ പറ്റുന്നവർ പഠിക്കുക എ പ്ലസ് ഗ്രേഡ് എ ഗ്രേഡും ഒക്കെ അതിന് മുകളിലൊക്കെ നല്ല മാർക്ക് 90 എബോ മാർക്ക് 80 പേഴ്സൻ്റേജ് ആൻഡ് അബോ മാർക്ക് വേണ്ടതൊക്കെ ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക അല്ലാണ്ട് ഒരു 70 60 70 ഒക്കെ മാർക്ക് മതിയെങ്കിൽ ഇതൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കുറച്ചൊരു വിഷമമുണ്ടാവും ഓക്കെ ഇനി വേറെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം വേറെ ക്വസ്റ്റ്യൻ നോക്കാം വൺ എ ഡിറ്റർമിനൻ്റ് വൺ എ എ സ്ക്വയർ വൺ ബി ബി സ്ക്വയർ വൺ സി സി സ്ക്വയർ അപ്പോൾ എ മൈനസ് ബി ബി മൈനസ് സി സി മൈനസ് എ അങ്ങനെ പ്രൂവ് ആക്കണം ഇപ്പോൾ ഡെൽറ്റ ഈസ് ഈക്വൽ ടു ഡിറ്റർമിനൻ്റ് വൺ എ എ സ്ക്വയർ ഞാൻ അതുപോലെ എഴുതി ആർ വൺ അതുപോലെ എഴുതി ആർ ടുവിനെ നമ്മൾ പ്രോപ്പർട്ടി വെച്ചിട്ട് മാറ്റുന്നു എങ്ങനെ ആർ ടു പ്ലസ് മൈനസ് വൺ ഇൻറ്റു ആർ വൺ പ്രോപ്പർട്ടിയിൽ ഇക്ക് മൾട്ടിപ്ലൈ മൈനസ് വൺ അല്ലേ മൈനസ് വൺ കൊണ്ട് ആർ വണ്ണിലെ എലമെൻസിനെ ഫുള്ള് മൾട്ടിപ്ലൈ ആക്കുന്നത് എന്നിട്ട് ആർ ടു ആയിട്ട് ആഡ് ആക്കുന്നത് അപ്പോൾ ആർ ടു എങ്ങനെ മാറ്റുന്നത് ആർ ടു പ്ലസ് മൈനസ് വൺ ഇൻറ്റു ആർ വൺ മൈനസ് വൺ ഇൻറ്റു വൺ ഇത് മൈനസ് വൺ ആവും ഇത് മൈനസ് എ ആവും ഇത് മൈനസ് എ സ്ക്വയർ ആവും
എന്നിട്ട് ദിസ് പ്ലസ് ദിസ് സീറോ അല്ലേ. ഇത് ബി പ്ലസ് ഇത് മൈനസ് ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ബി മൈനസ് ഇത് ബി സ്ക്വയർ മൈനസ് എ സ്ക്വയർ. ഇത് ഇത് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ ആർ ത്രീ ഈക്വൽ ടു ആർ ത്രീ പ്ലസ് മൈനസ് വൺ ഇൻറ്റു ആർ വൺ. ദിസ് പ്ലസ് ഇതെല്ലാം മൈനസ് ആയിട്ടുണ്ടാവും. അപ്പോൾ ദിസ് പ്ലസ് ദിസ് എന്ന് പറയുമ്പോൾ സീറോ. സി മൈനസ് എ സി സ്ക്വയർ മൈനസ് എ സ്ക്വയർ. അപ്പോൾ ഇതെങ്ങനെ കിട്ടുന്നത് മനസ്സിലായിട്ടെങ്കിൽ ഇതൊന്ന് ശരിക്കും നോക്കുക. സമാധാനത്തിൽ ഒരു പേപ്പറും ബുക്കും നോട്ട്ബുക്കും റഫ് ബുക്കും ഒരു പെന്നും എടുത്ത് സാവധാനത്തിൽ ഒരു വശം വീഡിയോ കണ്ടതിന് ശേഷം സാവധാനത്തിൽ നോക്കുക. ഇതിൽ ഇതിൽ സ്ട്രിക് ഓൺ ചെയ്താൽ മതി. അപ്പോൾ അത് മനസ്സിലാവും. ദാറ്റ് ഈസ് അപ്പോൾ നോക്കാം. ഡിറ്റർമിനൻ്റ് വൺ എ എ സ്ക്വയർ അങ്ങനെ എഴുതി. സീറോ ഇത് ബി മൈനസ് എ ബി സ്ക്വയർ മൈനസ് എ സ്ക്വയർ. നമ്മൾ പഴയ ഫോമുല എട്ടാം ക്ലാസ്സിലെ ഫോമുല എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ എന്താ എക്സ് പ്ലസ് വൈ ഇൻറ്റു എക്സ് മൈനസ് വൈ. അപ്പോൾ ഇതെങ്ങനെ എഴുതാം ബി പ്ലസ് എ ഇൻറ്റു പി മൈനസ് എ. ഓക്കെ ഇത് സീറോ സി മൈനസ് എ ഇവിടെ ഇവിടെ സി സ്ക്വയർ സി പ്ലസ് എ ഇൻറ്റു സി മൈനസ് എ എന്ന് എഴുതാൻ പറ്റും. ദാറ്റ് ഇസ് ഈക്വൽ ടു ഡിറ്റർമിനൻറ്റ് വൺ എ സ്ക്വയർ. ഇതിൽ നോക്ക് ഇവിടെ ഒരു ബി മൈനസ് എ ഉണ്ട്, ഇതിൽ ബി മൈനസ് എ ഉണ്ട്. ഇവിടെ സീറോ ആയതുകൊണ്ട് വേണമെങ്കിൽ സീറോ ഇൻറ്റു ബി മൈനസ് എ എഴുതിയാലും ബി മൈനസ് എ ഉണ്ട് നമുക്ക് പറയാം. അപ്പോൾ ബി മൈനസ് എനെ ഞാൻ ഔട്ട്സൈഡ് എടുത്തു, ബാക്കി ഇവിടെ സീറോ തന്നെ, ഇത് വണ്ണാവും, ഇവിടെ ബി പ്ലസ് എ ഉണ്ടാവും. അതുപോലെ ഇതിൽ സി മൈനസ് എ ഉണ്ട്, ഇവിടെ സി മൈനസ് എ ഉണ്ട്, ഇവിടെയും ഉണ്ടെന്ന് പറയാം. അപ്പോൾ സി മൈനസ് എ ഔട്ട് സൈഡ് എടുത്തു, ബാക്കി അവരുണ്ടാവും സീറോ വൺ സി പ്ലസ് എ ഉണ്ടാവും. ശരിയല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്താ കിട്ടിയേ? പി മൈനസ് എ ഇൻറ്റു സി മൈനസ് എ. അങ്ങനെ ഇത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് കോളം എക്സ്പാൻഷൻ എടുക്കാം, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എടുക്കാം. എങ്ങനെ വൺ ഇൻറ്റു അല്ലേ വൺ ഇൻറ്റു അത് മാറ്റി വെച്ചു വൺ ബി പ്ലസ് എ വൺ സി പ്ലസ് എ. പിന്നെയോ മൈനസ് സീറോ അതിന് ആവശ്യമില്ല, പ്ലസ് സീറോ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എന്താ സീറോൻ്റെ മൾട്ടിപ്പിൾ ചെയ്താൽ എല്ലാം സീറോൻ്റെ ആയിട്ട് പോകും. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാറ്റ് ഇസ് ഈക്വൽ ടു ബി മൈനസ് എ ഇൻറ്റു സി മൈനസ് എ ഇൻറ്റു ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് വരും? വണ്ണിൻ്റെ സി പ്ലസ് എ സി പ്ലസ് എ മൈനസ് ബി പ്ലസ് എ ഇൻറ്റു വൺ ബി പ്ലസ് എ. ഓക്കെ ഇസ് ഈക്വൽ ടു ബി മൈനസ് എ ഇൻറ്റു സി മൈനസ് എ ഇൻറ്റു സി പ്ലസ് എ മൈനസ് ബി മൈനസ് എ. ഈ മൈനസ് എ ഉള്ളിലേക്ക് കൊടുത്തു. ബി മൈനസ് എ ഇൻറ്റു സി മൈനസ് എ ഇൻറ്റു എയും മൈനസ് എയും കട്ടായി, ബാക്കി എന്താ ഉള്ളത്? സി മൈനസ് ബി അല്ലേ. അപ്പോൾ ഇവിടെ എ മൈനസ് ബി എന്നാണ് ഉള്ളത്, നമുക്ക് കിട്ടിയത് ബി മൈനസ് എ. നമുക്ക് എ മൈനസ് ബി എന്ന് ആക്കണമെങ്കിൽ ഒരു നെഗറ്റീവ് വേണ്ടി വരും അല്ലേ. എന്താ ഫോർ മൈനസ് ത്രീനെ ത്രീ മൈനസ് ഫോർ എന്നാക്കണമെങ്കിൽ ഒരു മൈനസ് വേണ്ടേ? ബിക്കോസ് ത്രീ മൈനസ് ഫോർ മൈനസ് വൺ, ആ മൈനസ് ഈ മൈനസും പ്ലസ് ആവുമല്ലോ അല്ലേ. ശരിയല്ലേ? അപ്പോൾ ഇവിടെ തിരിച്ചെഴുതി, അപ്പോൾ അങ്ങനെ ഒരു മൈനസ് വന്നു. പിന്നെ ബി മൈനസ് സി അത് അതും അങ്ങനെ ഇതാ ഇൻറ്റു സി മൈനസ് ബി ആണ്, അപ്പോൾ മൈനസ് ബി മൈനസ് സി. ഓക്കെ ഇൻറ്റു പിന്നെ സി മൈനസ് എ അതങ്ങനെ തന്നെ ഉണ്ട്, അത് പ്രശ്നമില്ല. അപ്പോൾ ഈ രണ്ട് മൈനസ് എന്താവും? പ്ലസ് ആവും. സോ എ മൈനസ് ബി ഇൻറ്റു ബി മൈനസ് സി ഇൻറ്റു സി മൈനസ് എ കിട്ടി, പ്രൂഫ് കിട്ടി അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, അത് നോക്കി പരമാവധി ചെയ്യാനാവുമെന്ന് നോക്കുക. ഒരു ടഫാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അത് കാര്യമാക്കണ്ട, ചെയ്ത് എക്സ്പീരിയൻസ് ആവാം, സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കാം. സ്കൂൾ തുറന്നെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ട് ബോർഡിൽ ചെയ്ത് രണ്ടാൾക്കാരെ ബോർഡിലൊക്കെ വിളിച്ച് രണ്ട് അടിയെല്ലാം കൊടുത്ത് അപ്പോഴൊക്കെ ബാക്കി എല്ലാവരും പഠിച്ചോളൂ അല്ലേ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, എന്തിന് പെട്ടെന്ന് സ്കൂൾ തുറക്കാനും രണ്ട് അടി കിട്ടാനൊക്കെ പ്രാർത്ഥിക്കുക. ഓക്കെ ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് നോക്കാനുള്ള
ഏരിയ ഓഫ് ട്രയാങ്കിൾ എക്സാമിനേഷന് ടു മാർക്കിൻ്റെ ക്വസ്റ്റൻ സാധാരണ വരാറുണ്ട്. ഏരിയ ട്രയാങ്കിളിൻ്റെ ഏരിയ, യെസ് സി ദ ട്രയാങ്കിൾ എ ബി സി എക്സ് വൺ വൈ വൺ എക്സ് ടു വൈ ടു ആൻഡ് എക്സ് ത്രീ വൈ ത്രീ. ഇതിൻ്റെ ഏരിയ കാണണം. എന്താ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ ഏരിയ? ഈ സ്ഥലം അല്ലേ, ഇത്രയും സ്ഥലം. നമ്മൾ ഇതിനകത്ത് കുറേ ചോക്ലേറ്റ്സ് വെക്കുകയാണെന്ന് വെച്ചോ, ആ ചോക്ലേറ്റ്സ് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഏരിയ. ഇപ്പോൾ ഇങ്ങനെ പറയാം, ഷെയർ ചെയ്തിട്ടുണ്ട് ഏരിയ, ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ബി സി. ഇത് കാണേണ്ട ഫോർമുല പഠിച്ചു വെക്കണം. വൺ ബൈ ടു ഇൻറ്റു ഡിറ്റർമിനൻ്റ് എക്സ് വൺ വൈ വൺ, പിന്നെ വെറുതെ ഒരു വണ്ണ് കൊടുക്കുക, എക്സ് വൺ വൈ വൺ പിന്നെ ഒരു വണ്ണ്, അത് കോമൺ. എക്സ് ടു വൈ ടു വൺ, എക്സ് ത്രീ വൈ ത്രീ വൺ. അങ്ങനെ ചെയ്താൽ കിട്ടുന്ന ആൻസർ പോസിറ്റീവ് വാല്യൂ എടുക്കും നമ്മൾ, അതാണ് അതിൻ്റെ ഏരിയ, ആ ട്രയാങ്കിളിൻ്റെ ഏരിയ. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇപ്പോൾ ഫൈൻഡ് ദ ഏരിയ ഓഫ് എ ട്രയാങ്കിൾ, ഫൈൻഡ് ദ ഏരിയ. നിങ്ങളും കൂടെ തന്നെ എഴുതിക്കോ, നമുക്ക് പണ്ട് ക്ലാസ് ചെയ്യുന്ന പോലെ. ഫൈൻഡ് ദ ഏരിയ ഓഫ് എ ട്രയാങ്കിൾ, ഓഫ് എ ട്രയാങ്കിൾ വിത്ത് വെർട്ടിസസ്, വിത്ത് വെർട്ടിസസ് 10, കോമ 60, കോമ 43. യെസ്, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഹൗ ഡു യു ഫൈൻഡ് ദ ഏരിയ? വി ഹാവ് ദ ഫോർമുല. എന്താ പറയുക, ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ബി സി. നമുക്ക് എ ബി സി നെയിം ചെയ്യാം. 1/2 ഇൻ ഡിറ്റർമിനൻ്റ് എക്സ് വൺ വൈ വൺ വൺ, എക്സ് ടു വൈ ടു വൺ, എക്സ് ത്രീ വൈ ത്രീ വൺ. ദാറ്റ് ഇസ് 1/2 എന്നോട് ഡിറ്റർമിനൻ്റ് എക്സ് വൺ വൈ വൺ, എക്സ് ടു വൈ ടു, എക്സ് ത്രീ വൈ ത്രീ. ഇപ്പം എക്സ് വൺ വൈ വൺ പിന്നെ വൺ, എക്സ് ടു വൈ ടു പിന്നെ വൺ, എക്സ് ത്രീ വൈ ത്രീ പിന്നെ വൺ. ഓക്കെ, ദാറ്റ് ഇസ് 1/2 എൻഡു. നമുക്ക് സാധാരണ പറഞ്ഞ് ചെയ്താൽ മതി, വൺ ഇൻറ്റു അല്ലേ 0 1 3 1 മൈനസ് 0 ഇൻറ്റു 6 1 4 1 പ്ലസ് ദിസ് 1 ഇൻറ്റു 6 0 4 3. ഓക്കെ, അങ്ങനെ ചെയ്യാം. ദാറ്റ് ഇസ് 1/2 ഇൻറ്റു 1 ഇൻറ്റു 0 ഇൻറ്റു 1 0 മൈനസ് 1 ഇൻറ്റു 3 3 മൈനസ് 0 ഇൻറ്റു എന്ന് പറഞ്ഞാൽ 0 തന്നെ, പ്ലസ് 1 ഇൻറ്റു 6 ഇൻറ്റു 3 18 മൈനസ് 0 ഇൻറ്റു 4 0. ദാറ്റ് ഈസ് ഈക്വൽ ടു വാട്ട്? 1/2 ഇൻറ്റു അല്ലേ 1/2 ഇൻറ്റു ഇത് 0 മൈനസ് 3 മൈനസ് 3, 1 ഇൻറ്റു മൈനസ് 3 മൈനസ് 3, ഇത് വേണ്ട ആവശ്യമില്ല. പ്ലസ് 1 ഇൻറ്റു 18 മൈനസ് 0 18. ബാക്കി ഒരു എഴുതാം. ഈസ് ഈക്വൽ ടു 1/2 ഇൻറ്റു മൈനസ് 3 പ്ലസ് 18 15. 15/2 7.5, അത്രയും സ്ക്വയർ യൂണിറ്റ്. നമ്മൾ സെൻറ്റിമീറ്റർ സ്ക്വയർ, മീറ്റർ സ്ക്വയർ അങ്ങനെയല്ലേ പറയാറ്, അല്ലേ ഏരിയ കാണേണ്ട ഫോർമുല സെൻറ്റിമീറ്റർ സ്ക്വയർ, മീറ്റർ സ്ക്വയർ അങ്ങനെ പറയും. അപ്പോൾ അത്രയും സ്ക്വയർ യൂണിറ്റ് എന്ന് പറയാം, എസ് ക്യു യൂണിറ്റ്, അത്രയും സ്ക്വയർ യൂണിറ്റ്സ്. അപ്പോൾ ഇതോടെ നമ്മൾ ഡിറ്റർമിനൻ്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ഫിനിഷായി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചോളാം, പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഇതിൽ ടഫ് എന്ന് പറഞ്ഞാൽ ഏതാ, നമ്മൾ പ്രോപ്പർട്ടി 6 പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ടുള്ള ആ പ്രോബ്ലം, ആർ വൺ ക്യൂസ് അല്ലേ, ആർ വൺ പ്ലസ് അത് അങ്ങനത്തെ ചെറിയ വിഷമമുണ്ടാവും. അപ്പോൾ അതൊരു 80% ആൻഡ് എബോവ് മാർക്ക് കിട്ടുന്ന കുട്ടികൾ കുറച്ച് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് പഠിക്കുക, മറ്റുള്ളവർ ജസ്റ്റ് ഒന്ന് ആക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം, അടുത്ത ദിവസം പുതിയ ചാപ്റ്ററായിട്ട് വരാം. ഓക്കെ, റൈറ്റ്.